ശിവായ. നമസ്കാരം. ശാന്തതയും തീവ്രതയും, ഇരുളും വെളിച്ചവും, ബുദ്ധിയും ബുദ്ധിയില്ലായ്മയും, ക്രൂരവും അനുകമ്പ നിറഞ്ഞതും, അതിബുദ്ധിയും ബുദ്ധിയില്ലായ്മയും, നിഷ്കളങ്കവും കളങ്കം നിറഞ്ഞതും, ധ്യാനവും ചഞ്ചലതയും, മനോഹരമായ നൃത്തവും താണ്ഡവവും, നിശ്ചലതയും ചലനാത്മകതയും, സുന്ദരനും വിരൂപനും എല്ലാമാണ് ശിവതത്വം. ശിവൻ പ്രപഞ്ചനാഥനാണ്, എന്നാൽ ഒരു ഉടുവസ്ത്രം പോലും ഇല്ലാത്തവനാണ്. ശിവൻ എന്നാൽ പ്രപഞ്ചമാണ്, ആദിയും അന്തവുമില്ലാത്തവനാണ്. പ്രപഞ്ചശക്തിയായ ഓംകാരമാണ്, വിശ്വരൂപമാണ്. എല്ലാം ശിവനിൽ നിന്നും തുടങ്ങി ശിവനിൽ ലയിക്കുന്നു. രൂപവും ഭാവവും ഇല്ലാത്തവൻ. ശിവതത്വത്തെ അനുഭവിക്കാനേ കഴിയൂ. പറഞ്ഞറിയിക്കാനും കണ്ടറിയാനും ബുദ്ധിമുട്ടാണ്. ശിവതത്വം എന്നാൽ ശിവബോധം, എല്ലാ ജീവജാലങ്ങളിലും ഉള്ള ആത്മാവ്. നാം എല്ലാവരും ശിവതത്വത്തിൽ ജീവിക്കുന്നവരാണ്. ശിവനെന്ന ഊർജമില്ലെങ്കിൽ നാമില്ല, ജീവജാലങ്ങളില്ല. നമ്മൾ വരച്ചുണ്ടാക്കിയ രൂപത്തിലൂടെ നമുക്ക് ശിവനെ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ശ്മശാന ഭസ്മം പൂശിയ ശരീരം. നമ്മുടെ സുന്ദരമായ ശരീരം ഒരിക്കൽ വെറും ചാരമായി മാറുമെന്ന് ഓർമ്മപ്പെടുത്താം. ഭൗതിക വസ്തുക്കളെല്ലാം വെറുതെയാണ്. അവയുടെ പിന്നാലെ പോകുന്നത് ദുഃഖമുണ്ടാക്കാനും അതെല്ലാം പെട്ടെന്ന് തന്നെ നശിക്കുന്നതുമാണ് എന്ന് കാണിക്കുന്ന രീതിയിലുള്ള രൂപമാണ് ശിവൻ്റേത്. നാഗങ്ങളെ ആഭരണമാക്കി ജടയും തോലുടുത്ത ശരീരവും നമുക്ക് സത്യത്തെ മനസ്സിലാക്കി തരുന്നു. അവൻ ആദിയും ശാശ്വതവും ആത്മാനന്ദവുമാകുന്നു. ശാശ്വതമായ തത്വമാണ് ശിവതത്വം, അവബോധത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഭാവം. ആരും കണ്ടിട്ടില്ലാത്ത ഏറ്റവും പ്രാചീനനായ യോഗിയായും സിദ്ധനായും ശിവനെ കണക്കാക്കുന്നു. അവൻ നിഗൂഢമായ സത്യമാണ്. ശിവശക്തി എന്നാൽ ആത്മാവും പ്രകൃതിയുമാണ്. ശിവ എന്ന വാക്ക് ഇല്ലാത്തത് അല്ലാത്തത് എന്നതിനെ കുറിക്കുന്നു. എല്ലാം ശൂന്യതയിൽ നിന്നും വന്ന് ശൂന്യതയിലേക്ക് മടങ്ങുന്നു. പ്രപഞ്ചത്തിൻ്റെ അസ്തിത്വത്തിൻ്റെയും ഗുണത്തിൻ്റെയും അടിസ്ഥാനം ഒരു വലിയ ശൂന്യതയാണ്. ശുദ്ധവും മാറ്റമില്ലാത്തതും വിശേഷണമില്ലാത്തതും സർവവ്യാപിയുമായ അതീന്ദ്രിയ ബോധമാണ് ശിവൻ. അവൻ കാലാതീതനാണ്, ജനനമരണമില്ലാത്തവനാണ്, ക്ഷയമില്ലാത്തവനാണ്, വ്യക്തിത്വമില്ലാത്ത സമ്പൂർണ്ണ ബ്രഹ്മമാണ്. സുഖവും ദുഃഖവും നന്മയും തിന്മയും സ്പർശിക്കാത്തവനാണ്. ശിവനെ കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല, എന്നാൽ സമ്പൂർണ്ണ ഭക്തിയിലൂടെയും ധ്യാനത്തിലൂടെയും അവനെ അനുഭവിച്ചറിയാൻ കഴിയും. അവൻ സത്യവും ശിവവും സുന്ദരവുമാകുന്നു. ജ്ഞാനത്തിൻ്റെ ഉറവിടമാണ്, സ്വയംഭൂവാണ്. യോഗ, ഭക്തി, ജ്ഞാനം എന്നിവ ലോകത്തിന് പകർന്നു നൽകുന്ന ഈശ്വരൻ. ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണത്താൽ മാത്രമേ സ്വയം യഥാർത്ഥ ശിവതത്വവുമായി ചേരാൻ സാധിക്കൂ. ശിവതത്വം അത്യന്തം സങ്കീർണമാണ്. സൃഷ്ടി മുഴുവനും നൃത്തം ചെയ്യുന്നതാണ് ശിവതാണ്ഡവം. നാശകാരകങ്ങളായ വെള്ളപ്പൊക്കവും വിസ്ഫോടനങ്ങളും ഭൂമികുലുക്കവും ഉണ്ടാകുന്ന രുദ്രതാണ്ഡവവും, വസന്തകാലം പക്ഷികളുടെ കളകൂജനം, മഴവില്ലും മഴയും ശിവന്റെ ആനന്ദ താണ്ഡവമാണ്. സദാ സത്യവും സദാ ബോധവും സദാ ആനന്ദവും സർവജ്ഞാനവുമാകുന്ന ശിവതത്വം. ആദിയോഗിയും നിത്യാനന്ദവും ആദിഗുരുവും ആത്മസാക്ഷാത്കാരവും ഇതെല്ലാമാണ് ശിവതത്വം. ശിവതത്വമല്ലാത്തതായി ഒന്നുമില്ല. ഉറക്കവും ഉണർവും അറിവും അറിവില്ലായ്മയും ഏറ്റവും മഹത്തായതും ചെറുതും വലുതും പരിപോഷിപ്പിക്കുന്നതും നശിപ്പിക്കുന്നതും ലയിപ്പിക്കുന്നതും എല്ലാത്തിനും അധിപനും ശാശ്വതവും സർവവ്യാപിയുമായ ദിവ്യത്വമാണ് ശിവതത്വം. നിരന്തരമായ ധ്യാനത്തിലൂടെ ജപത്തിലൂടെ ശിവതത്വം മനസ്സിലാക്കി സർവജ്ഞാനമെന്ന അതീന്ദ്രിയ ബോധത്തിലേക്ക് നമ്മൾ മനുഷ്യർക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇന്നു കാണുന്ന, അതായത് കലികാലത്തിലെ അപജയങ്ങളിൽ നിന്നും മോചനം നേടി സർവർക്കും മംഗളങ്ങൾ ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.